എം ജി യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എം ജി യൂണിവേഴ്സിറ്റിയിൽ പി ജിയുടെ ഇൻഡസ് മാർക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം. കുറച്ചേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വരില്ല. അതുകൊണ്ട് ശ്രദ്ധാപൂർവ്വം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. എങ്ങനെയാണെന്നുള്ള കാര്യം എക്സാമ്പിൾ സഹിതമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനാവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ കൺസോൾട്ടഡ് മാർക്ക് ലിസ്റ്റ്, ഡിഗ്രിയുടെ കൺസോൾട്ടഡ് മാർക്ക് ലിസ്റ്റ് ആവശ്യമാണ്. അതിൻ്റെ ലാസ്റ്റ് പേജിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ, അതായത് മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ നിങ്ങളുടെ ഇൻഡസ് മാർക്ക്, പി ജി ഇൻഡസ് മാർക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ എം ജി യൂണിവേഴ്സിറ്റി പി ജി ഇൻഡസ് മാർക്ക് കാൽക്കുലേഷൻ ബേസ് ചെയ്തിടത്തോളം എം എസ് സി, എം സി ജി, എം എസ് ഡബ്ല്യു, എം എസ് സോഷ്യൽ സയൻസ് ഉൾപ്പെടെ ഇപ്പോൾ ഡിഗ്രിയുടെ കൺസോൾട്ടഡ് മാർക്ക് ലിസ്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. സോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോർ കോഴ്സ് സി സി പി എ ഇൻറ്റു കോർ കോഴ്സ് ക്രെഡിറ്റ് പ്ലസ് കോംപ്ലിമെൻ്ററി 1 സി സി പി എ ഇൻറ്റു കോഴ്സ് ക്രെഡിറ്റ് പ്ലസ് കോംപ്ലിമെൻ്ററി 2 സി സി പി എ ഇൻറ്റു കോഴ്സ് ക്രെഡിറ്റ് ഡിവൈഡഡ് ബൈ കോർ ക്രെഡിറ്റ് പ്ലസ് കോംപ്ലിമെൻ്ററി ക്രെഡിറ്റ്. ഇതാണ് ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പോവാം. അപ്പോൾ ഇത് ഒരു വിദ്യാർത്ഥിയുടെ മാർക്കാണെന്ന് ഇരിക്കട്ടെ. ഇത് ക്രെഡിറ്റ്സ്, സി സി പി എ, ഗ്രേഡ്, സി സി പി ഒക്കെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അപ്പോൾ ഇതാണ് സി സി പി എ, ക്രെഡിറ്റ്, ഗ്രേഡ് ഒരു വിദ്യാർത്ഥിയുടെ. അപ്പം ഇത് പ്രകാരം കോർ കോഴ്സ് സി സി പി എ, അപ്പം നമ്മളിതിൽ കോർ കോഴ്സ് എടുക്കുക. ഇത് കോർ കോഴ്സിൻ്റെ ക്രെഡിറ്റാണ് കോർ കോഴ്സിൻ്റെ സി സി പി എ. കോർ കോഴ്സ് സി സി പി എ അതായത് 6.63 ഇൻറ്റു 51, അതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. 6.63 ഇൻറ്റു 51 പ്ലസ് കോംപ്ലിമെൻ്ററി 1 സി സി പി എ ഇൻറ്റു കോഴ്സ് ക്രെഡിറ്റ്, അടുത്ത കോംപ്ലിമെൻ്ററി 40 ആണ്, 5.64 ആണ്. സോ നമ്മളോട് എഴുതുന്നു 5.64 ഇൻറ്റു 1.4 പ്ലസ് അടുത്ത സബ്ജക്റ്റ് കോംപ്ലിമെൻ്ററി 2 സി സി പി എ ഇൻറ്റു കോഴ്സ് ക്രെഡിറ്റ്. സോ 14.579. ഓക്കെ, അത് നമ്മളിവിടെ എഴുതുകയാണ്. 6.63 പ്ലസ് 5.64 ഇൻറ്റു 1.4 പ്ലസ് 5.79 ഇൻറ്റു 1.4 ഓൾ ഡിവൈഡഡ് ബൈ ടോട്ടൽ ക്രെഡിറ്റ്സ്, അതായത് 51 പ്ലസ് 40 പ്ലസ് 40. അപ്പോൾ നമുക്ക് 79 ആണ് ഇവിടെ കിട്ടിയത്. അപ്പോൾ ഇത് ഇത്രയും ചെയ്തിട്ട് ഇതുമായിട്ട് ഡിവൈഡ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് ലഭിക്കുന്ന മാർക്കാണ് 6.30 എ. അത് എ ആയിട്ട് നമ്മൾ എ പാർട്ടായിട്ട് നമ്മൾ കണക്ക് കൂട്ടുക. സോ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകണം. നമുക്ക് ബി കണ്ടുപിടിക്കണം. സോ എ ഇൻറ്റു 100 ആണ് നമുക്ക് ബി കണ്ടുപിടിക്കാനുള്ള വേ എന്ന് പറയുന്നത്. 6.30 ഇൻറ്റു 100 ഈസ് ഈക്വൽ ടു 6.30, അത് നമ്മൾ ബി ആയിട്ട് എടുത്തിട്ട്. അപ്പോൾ ഇനി സി എന്താണ്? സോ കോർ കോഴ്സ് സി സി പി എ ഇൻറ്റു കോർ കോഴ്സ് ക്രെഡിറ്റ് ഇൻറ്റു 6 × 10 ഡിവൈഡഡ് ബൈ ടോട്ടൽ ക്രെഡിറ്റ് കോഴ്സ് ആണ് നമുക്ക് സി കണ്ടുപിടിക്കാനുള്ള വേ. ഇത് അടുത്ത ഇൻഡസ് മാർക്ക് കാൽക്കുലേഷനിലേക്ക് ലാസ്റ്റ് പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കോർ കോഴ്സ് സി സി പി എ അതെന്ന് പറയുന്നത് 6.63 ആണ്. ദെൻ കോർ കോഴ്സ് ക്രെഡിറ്റ് അത് 51 ഇൻറ്റു 6 × 10 ഡിവൈഡഡ് ബൈ ടോട്ടൽ ക്രെഡിറ്റ് കോഴ്സ് 51, അത് നമ്മൾ കണ്ടുപിടിച്ച് എഴുതുക 397. അപ്പോൾ എ കിട്ടി, ബി കിട്ടി, സി കിട്ടി. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ. നമുക്കിവിടെ എ ആവശ്യമില്ല. അപ്പോൾ ബി സി നമ്മുടെ കയ്യിലുണ്ട്. ബി പ്ലസ് സി ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ 1000 എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. സോ നമുക്ക് കിട്ടി ബി 630 ആണ്, സി എന്ന് പറഞ്ഞാൽ 397 ആണ്. സോ അതേ പ്ലസ് 1000 ഡിവൈഡഡ് ബൈ ഈസിക്കൽ ടു 641 ആണ് ഉത്തരം നമുക്ക് ലഭിച്ചത്. സോ ഇൻഡസ് മാർക്ക് എന്ന് പറയുന്നത് ഡി പ്ലസ് ബോണസ് മാർക്ക് പ്ലസ് വെയിറ്റേജ് മൈനസ് ഹാൻഡിക്കാപ്പർ. ഹാൻഡിക്കാപ്പ് മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഡിഗ്രി സപ്ലിമെൻ്ററി മേഡ്സും ഒക്കെ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചാൻസസ് ആണ്, എത്ര തവണ നിങ്ങൾ എഴുതി എന്നുള്ള ആ ചാൻസസ് ആണ് നിങ്ങൾ എഴുതേണ്ടത്. അത് മൈനസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ വെയിറ്റേജ് എടുക്കേണ്ടത്. അപ്പോൾ ഹാൻഡിക്കാപ്പ് മാർക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ, അതായത് സപ്ലിമെൻ്ററി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ 0. ഓക്കെ, ആ വെയിറ്റേജ് മാത്രം നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഇൻഡസ് മാർക്ക് ഈസ് ഈക്വൽ ടു 641 പ്ലസ് ബോണസ് മാർക്ക് പ്ലസ് വെയിറ്റേജ് ഈസ് ഈക്വൽ ടു 641 കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പി ജി ഇൻഡസ് മാർക്ക് കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും അത് ഓക്കെ ആണെന്ന് ക്ലിയർ ആയിട്ടുണ്ടോയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ആൾസും നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.